ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ പുതിയ ചുവടുവയ്പ്പുകളെ അടയാളപ്പെടുത്തുകയാണ് അതിരില്ല ആകാശം. ISRO റോക്കറ്റ് എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്യുന്നതും നിർമ്മിക്കുന്നതും തിരുവനന്തപുരത്തെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററാണ്. ഇപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു എഞ്ചിൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് എക്സ്ക്ലൂസീവ്. PSLV കരുത്ത് വികാസ് എഞ്ചിൻ, GSLV മാർക്ക് II റോക്കറ്റുകളുടെ ഹൃദയം CE 7.5 ക്രയോജനിക് എഞ്ചിൻ. ഇസ്രോയുടെ ഏറ്റവും കരുത്തനായ റോക്കറ്റ് GSLV മാർക്ക് III ബലം CE 20 ക്രയോ എഞ്ചിൻ. ഇതെല്ലാം യാഥാർത്ഥ്യമാക്കിയത് തിരുവനന്തപുരം വലിയമലയിലെ LPSC. ഇപ്പോൾ ഇതിനേക്കാൾ വലിയ ഒരു വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് ഇവർ. ഭാവിയിൽ വരാൻ പോകുന്ന GSLV വലിയ വിക്ഷേപണ വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള ലോക്സ് മിഥൈൻ എഞ്ചിൻ. ലിക്വിഡ് ഓക്സിജനും മീഥേൻ പ്രൊപ്പലന്റും വച്ച് ഒരു എഞ്ചിൻ ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ എഞ്ചിൻ നമ്മൾ റിയലൈസ് ചെയ്ത് അത് സക്സസ്ഫുള്ളായിട്ട് 6-7 ടെസ്റ്റ് എക്സ്പെരിമെൻ്റ് നടത്തിയിട്ടുണ്ട്. അത് യൂസ് ചെയ്ത് നിറയെ ടെക്നോളജി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ നോളജ് വെച്ച് ഇപ്പോൾ ഒരു ഹൈ ത്രസ്റ്റ് ലോക്സ് മീഥേൻ എഞ്ചിൻ വി ആർ ഡെവലപ്പിംഗ് ബേസ്ഡ് ഓൺ ദ ഗൈഡ് ലൈൻ ഫ്രം ചെയർമാൻ ഇസ്രോ. രണ്ട് ക്രയോജനിക് എഞ്ചിനുകൾ ഉള്ളപ്പോൾ എന്തിനാണ് പുതിയൊരു എഞ്ചിൻ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കുന്നത് ലിക്വിഡ് ഹൈഡ്രജനും ലിക്വിഡ് ഓക്സിജനുമാണ്. ലിക്വിഡ് ഹൈഡ്രജന് പകരം നമ്മൾ ലിക്വിഡ് മീഥേൻ ആണ് ഇവിടെ ഈ ലോക്സ് മീഥേൻ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ എഞ്ചിനിലും ലോക്സ് മീഥേൻ സാങ്കേതിക വിദ്യയിലും ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിന് പ്രത്യേക കാരണം ഒന്ന്, നമ്മൾ എല്ലാം LNG എന്ന് കേട്ടിട്ടുണ്ട്, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്. നാച്ചുറൽ ഗ്യാസിലെ 95% മീഥേനാണ്. അതുകൊണ്ട് ഇത് നാച്ചുറലി ഈസിലി അബണ്ടൻ്റ്ലി അവൈലബിൾ, കാസ്റ്റ് ഓൾസോ വെരി ലെസ്. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ക്രയോജനിക് എഞ്ചിൻസ് എല്ലാം റോക്കറ്റിൻ്റെ അന്തിമഘടമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ബൂസ്റ്റർ വരുമ്പം ബൂസ്റ്ററായിട്ട് ഉപയോഗിക്കാം, അതേ എഞ്ചിനെ തന്നെ നമ്മൾ അന്തിമഘട്ടമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒരു എഞ്ചിൻ തന്നെ ഒരു റോക്കറ്റിനെ പൂർണ്ണമായിട്ട് രൂപകൽപ്പന ചെയ്യാനുള്ള ശേഷി നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗ്രഹാന്തര ദൗത്യങ്ങൾക്കും പുതിയ എഞ്ചിൻ നിർണായകമാണ്. ജൂപ്പിറ്റർ, യുറേനസ് ഇതുപോലെ ദൂരെ ഇരിക്കുന്ന ഗ്രഹങ്ങളിലൊക്കെ പോയാൽ ലിക്വിഡ് മീഥേൻ വളരെ കൂടുതൽ, വളരെ ഓഷ്യൻസ് ആയിട്ടാണ് ലിക്വിഡ് മീഥേൻ അവൈലബിൾ. നമ്മൾ അവിടെ എത്തിയാൽ അവിടെ നിന്ന് ലിക്വിഡ് മീഥേൻ നമുക്ക് അവിടെ നിന്ന് ഹാർനസ് ചെയ്യാം. അത് ഉപയോഗിച്ച് നമ്മുടെ എഞ്ചിൻ തന്നെ പ്രവർത്തിപ്പിക്കാനുള്ള ശേഷിയും കൂടെ കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതിവേഗത്തിലായിരുന്നു വികസന പ്രവർത്തനങ്ങൾ. സാധാരണ ലോക്സ് മീഥേൻ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ ഒരു എഞ്ചിനാണ്. പക്ഷേ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഫുൾ എഞ്ചിൻ ടെസ്റ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ ആദ്യം ജ്വലനമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആദ്യത്തെ സ്റ്റെപ്പ് ആദ്യം നമ്മൾ തെർച്ചയും പറഞ്ഞ് ജ്വലിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ടപ്പ് ഉപയോഗിച്ചുകൊണ്ട് എഞ്ചിൻ ജസ്റ്റ് ഒന്ന് ടർബൈനെല്ലാം റൺ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ ശേഷം ഗ്യാസ് ജനറേറ്റർ എന്ന് പറഞ്ഞ പാർട്ടുണ്ട്, അതും കൂടി ഇഗ്നൈറ്റ് ചെയ്യിപ്പിച്ചിട്ട് എഞ്ചിനെ സ്റ്റഡി സ്റ്റേറ്റ് കൊണ്ടു. ഇത് ഒരു വർഷത്തിനകത്ത് തന്നെ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒരു ഫെയിലിയറും ഉണ്ടാവാതെ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ മൊത്തം ടെക്നോളജി കയറിയത്. കരുത്തേറിയതും പുനരുപയോഗിക്കാവുന്നതുമായ ചെലവ് കുറഞ്ഞ വിക്ഷേപണ വാഹനങ്ങൾ ലോക്സ് മീഥേൻ എഞ്ചിനിലൂടെ യാഥാർത്ഥ്യമാകും. 10 ടൺ ശേഷിയുള്ള പുനരുപയോഗം ചെയ്യാവുന്ന ഒരു വാഹനമാണ് ഇനി ഇസ്രോ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. അതായത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ചെലവ് കുറഞ്ഞ, ഒരു ഇന്റർനാഷണൽ മാർക്കറ്റിലെല്ലാം വളരെയധികം കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോക്കറ്റാണ് അടുത്തത് ഇസ്രോ 5 വർഷത്തിനകത്ത് വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം അതിനകത്ത് ഉള്ളത് ഈ ലോക്സ് മീഥേൻ എഞ്ചിനാണ്. അതിനുവേണ്ടി ഒരു 100 ടൺ ശേഷിയുള്ള, 100 ടൺ ത്രസ്റ്റുള്ള ഒരു എഞ്ചിൻ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യാനുള്ള നടപടികൾ LPSC ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ISRO ഭാവി കുതിപ്പിന് കരുത്ത് പകരാൻ പോകുന്ന എഞ്ചിനാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. തിരുവനന്തപുരം LPSC നിന്ന് ക്യാമറമാൻ KR മുകുന്ദനൊപ്പം അരുൺ രാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.